ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വി വി സാനിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അന്നേരം ഇപ്പോൾ ഇത് എങ്ങനെ ഒരു കുടയും കൊണ്ട് ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കുന്നതിൻ്റെ പാർട്ട് ടു ആണ്. അന്നേരപ്പം നിങ്ങളിപ്പോൾ കാണുന്ന പാർട്ട് വണ്ണിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അന്നേരപ്പം നമ്മൾ ചെയ്തെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബക്കറ്റിൻ്റെ അടിവശം എടുത്തു, ഒരു കുട എടുത്തു, പിന്നെ ഒരു കമ്പി വളച്ചിട്ട് ആ കുടയ്ക്കകത്തൂടെ നമ്മൾ കയറ്റി, അതിൻ്റെ അടിവശത്താണ് കയറ്റിയത്. പിന്നെ ആ ബക്കറ്റിൻ്റെ അടിവശത്ത് നിറച്ച് നമ്മൾ കോൺക്രീറ്റ് നിറച്ചു. പിന്നെ ആ കുട എടുത്ത് കോൺക്രീറ്റിന് നടുക്കായിട്ട് എടുത്ത് വെക്കുമായിരുന്നു. കുടയൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ വളച്ച് വെച്ച കമ്പി എടുത്തിട്ട് കോൺക്രീറ്റിൻ്റെ കുടയുടെ ഇടയ്ക്കൂടെ കോൺക്രീറ്റിലോട്ട് കയറ്റി വെച്ചു, നല്ല ഉറപ്പിട്ടാനായിട്ട് വേണ്ടിയാണ്. അന്നേരപ്പം കമ്പിയെല്ലാം കയറ്റി വെച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ വേണ്ട കോൺക്രീറ്റ് ഇട്ടു. അന്നേരപ്പോൾ കോൺക്രീറ്റ് ഫുൾ ഇടുന്ന മുമ്പായിട്ട് നമ്മൾ കെട്ടുകമ്പി കെട്ടുന്നുണ്ടായിരുന്നു. ഒന്ന് താഴെ, ഒന്ന് നടുക്കായിട്ടും, ഒന്ന് മണ്ടയിലുമായിട്ടാണ് കെട്ടിയത്. അന്നേരപ്പം കമ്പിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. പിന്നെ അവിടെ ആയിട്ട് കുറച്ച് കുറഞ്ഞു പോയി കമ്പി. പിന്നെ നമ്മുടെ കോൺക്രീറ്റ് ബാക്കിയുടെ മുമ്പായിട്ട് വേറെ ഒരു അതിൻ്റെ ഷേപ്പിലായിട്ട് ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ചുറ്റിനും എടുത്ത് വെച്ചു. പിന്നെ ബാക്കിയുള്ള കോൺക്രീറ്റ് എടുത്ത് അതിൻ്റെ മണ്ടയ്ക്കോട്ടിട്ട് നിറയ്ക്കുമായിരുന്നു. അന്നേരപ്പോൾ കോൺക്രീറ്റ് ഒക്കെ തേച്ചിട്ട് ഒരു ദിവസം ഉണങ്ങാനായിട്ട് വേണ്ടി വെച്ചു. ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ കെട്ടുകമ്പി കെട്ടിയില്ലേ വട്ടത്തിൽ, അന്നേരപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഓരോരോ കമ്പി കയറ്റി വെച്ചു. കയറ്റിയിട്ട് ആ സിമെൻ്റ് നമ്മൾ സൈഡിൽ തേച്ച് കൊടുക്കുമായിരുന്നു. അന്നേരപ്പം കമ്പ് വെച്ചിട്ടാണ് തേക്കണ്ടേ. നമ്മൾ കമ്പ് മാറ്റുമ്പം ദേ ഇതുപോലെ കിഴുത്ത വരും. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ള സൈഡിലും തേച്ച് കൊടുത്തു. അന്നേരപ്പം ഫുള്ള് തേക്കുന്നതിന് മുമ്പായിട്ട് കമ്പി എടുത്ത് വെക്കണം. കമ്പോ എന്തെങ്കിലും എടുത്ത് വെക്കണം, അല്ലെങ്കിൽ കുഴിഞ്ഞു പോവും. എന്നിട്ട് ഞാൻ ഫുള്ളും ആ സൈഡ് ഫുള്ളും തന്നെ തേച്ച് കൊടുത്തു. സൈഡെല്ലാം തേച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഗ്രൗട്ട് എടുത്ത് തേക്കുമായിരുന്നു നല്ല സ്മൂത്ത് ആകാനായിട്ട് വേണ്ടി. നമ്മൾ ഗ്രൗട്ട് അങ്ങനെ കുടയുടെ എല്ലാ സ്ഥലത്തും തേച്ച് കൊടുത്തു. ബ്രഷ് വെച്ച് തേക്കുവാണെങ്കിൽ നല്ല സ്മൂത്തായി കിട്ടും. ഫ്രണ്ട്സ്, അന്നേരം ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായെങ്കിൽ പാർട്ട് വണ്ണിൻ്റെ വീഡിയോ ഉണ്ട്, നിങ്ങളത് പോയി കണ്ടാൽ മനസ്സിലാകും. അന്നേരപ്പം ഗ്രൗട്ടൊക്കെ തേച്ച് കഴിഞ്ഞു. അന്നേരപ്പം ഇതാണ് നമ്മുടെ പാർട്ട് ടു. അന്നേരം നമ്മൾ സിമെൻറ്റൊക്കെ കുറേ ദിവസം ഉണങ്ങാനായിട്ട് വേണ്ടി വെച്ചു. എന്നിട്ട് ഇനി നമ്മൾ ഇത് പെയിൻ്റാണ് അടിക്കുന്നത്. അന്നേരപ്പം ഞാനിപ്പോൾ ഇവിടെ നീല കളറിൻ്റെ പ്രൈമറാണ് എടുത്തേക്കുന്നത്. ഇതിനെ നമുക്ക് അടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഒന്നാമത്തെ കോട്ട് കഴിഞ്ഞു. ഇതിൻ്റെ ഫുള്ളും നമ്മളെ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞു. പിന്നെ ഇവിടെ ഭയങ്കര വേലായതുകൊണ്ട് ഇത് പെട്ടെന്ന് ഉണങ്ങി വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വട്ടം കൂടെ ഒന്ന് അടിക്കുന്നുണ്ട് പെയിൻറ്. രണ്ട് കോട്ടായിട്ടാണ് നമ്മൾ അടിക്കുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ കോട്ട് അടിച്ച് നല്ലപോലെ ഉണങ്ങി കിട്ടി. ഇനി നമ്മളെ രണ്ടാമത്തെ കോട്ടും കൂടെ അടിക്കാനായിട്ട് വേണ്ടി പോവാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ കോട്ടും കൂടെ അടിച്ചു കഴിഞ്ഞു. ഇതിനെ നമുക്ക് ഉണങ്ങാനായിട്ട് വേണ്ടി കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യാം. പെയിൻ്റ് ഇപ്പം നല്ലപോലെ ഉണങ്ങി വന്നു.
എന്നാലും ഇപ്പം ഇനി ഞാൻ ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. എന്നാലും ഇപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ ഇവിടെ ഇപ്പം ഞാൻ കുറച്ച് കളറുള്ള പെബിൾസ് ഞാൻ എടുത്തു, പിന്നെ ഒരു അടപ്പിൻ്റെ അകത്ത് കുറച്ച് ഫെവിക്കോളും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിപ്പോൾ ഞാൻ ഇനി ഫെവിക്കോൾ എടുത്തിട്ട് കുടയുടെ തുമ്പത്തായിട്ട് ഞാൻ തേച്ചിട്ട് ആ പെബിൾസ് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ വെറുതെ ഇടുവാണ്. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇവിടെ പിങ്ക് പെബിളാണ് എടുത്തേക്കുന്നത്. ഇതെടുത്തിട്ട് അതിൻ്റെ തുമ്പത്തായിട്ട് എല്ലാ സ്ഥലത്തും ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി പെബിള് ഇതിൻ്റെ അകത്തേക്ക് വെറുതെ ഇടുവാണ്. ഞാനിപ്പം പെബിളൊക്കെ ഇട്ട് കുട നല്ലവരെ ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ പെയിൻ്റൊക്കെ ഉണ്ടാകാൻ കുറച്ച് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞാൻ വെറുതെ പെബിളൊക്കെ ഇട്ടെന്നേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ പെയിൻ്റ് എല്ലാം കുറേ ദിവസം ഉണങ്ങാനായിട്ട് വേണ്ടി വെച്ചായിരുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നിറച്ചും വെള്ളം ഒഴിക്കണം. പിന്നെ ഇതിൻ്റെ നടുക്കായിട്ട് ഞാൻ വെറുതെ റബ്ബർ വാഷർ ഇട്ടു. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ നിറച്ച് വെച്ചു. ഇതിന് നമ്മൾ കുറച്ച് ദിവസം ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളം ഇട്ട് വെക്കണം. കാരണം ഈ സിമെൻറ്റിൻ്റെ പുളിപ്പൊക്കെ പോകാനായിട്ട് വേണ്ടിയാണ്. ഞാനിപ്പോൾ ഈ വെള്ളമൊക്കെ വെച്ചിട്ട് കുറേ ദിവസമായി. ഇതിൻ്റെ അകത്ത് എന്താണ്ടൊക്കെ വീണിട്ടുണ്ട്, ഇതൊക്കെ എന്നെ നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതെല്ലാം കഴുകിയെടുത്തു. പിന്നെ ഇവിടെയായിട്ടൊക്കെയാണ് ചെറുതായിട്ട് ക്രാക്ക് എങ്ങാണ്ട വീണു. അത് പെയിൻ്റ് അടിച്ചതിൻ്റെയാണോ വെയിൽ കൊണ്ടതിൻ്റെ ആണോ എന്നറിയത്തില്ല. ഇതേ ഇവിടെയായിട്ടൊക്കെ ചെറുതായിട്ട് പെയിൻ്റൊക്കെ പോയി തുടങ്ങി. എന്നാലും ഇനി അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ട് മീനെ ഇടാനായിട്ട് വേണ്ടി പോവാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം ഒഴിച്ചു. ഇനി ഇതൊന്ന് കല്ലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് മീനെ ഇടാം. എൻ്റെ ഇപ്പോൾ ഇവിടെ കുറച്ച് ഗപ്പിയുണ്ട്, ഇതിനെയാണ് ഞാൻ ഇടാനായിട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, അന്നേരം ഇപ്പം ഇതേ ഗപ്പീനെ അല്ല ഇതിൻ്റെ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ മാറാനായിട്ട് വേണ്ടി ഇതുപോലെ എടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഇതിനെ വെച്ചിട്ടിപ്പോൾ ഒരു 10-20 മിനിറ്റ് ആയി. ഇനി നമുക്ക് ഇതിനെ ഒന്ന് റിലീസ് ചെയ്യാം. എല്ലാം ഇറങ്ങിയെന്ന് തോന്നുന്നു. യാ, എല്ലാം നല്ല കൂട്ടത്തിൽ തന്നെ എല്ലാം പോകുന്നുണ്ട്. ഇതെല്ലാം വട്ടത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഏതാണ്ട് ഒരെണ്ണം പുറകെ തന്നെ ഇരുന്നു. ഓ, അതാണ്ട് അതിൻ്റെ കൂട്ടം വന്നു. ഇതിനെക്കാട്ടിലും ചെറുതാണ് ഇതെല്ലാം. എല്ലാം സെപ്പറേറ്റ് ഗ്രൂപ്പായി തോന്നുന്നു. ഇട്ടപ്പോഴത്തേക്കിനെ എല്ലാം ഒരു ഗ്രൂപ്പായിരുന്നു, ഇപ്പം എല്ലാം സെപ്പറേറ്റ് ആയി തോന്നുന്നു.
ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അതിൻ്റെ അകത്തേക്ക് അതിനെ മാത്രമല്ല ദേണ്ട ഇതിനെയും കൂടെ ഇടുന്നുണ്ട്. എൻ്റെ ഇപ്പം വലിയ തീരണ്ടാണേ ഉള്ളൂ, കാരണം ഇതിനെക്കാട്ടിലും കുറേ എണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ കുറേ എണ്ണം ചത്തുപോയി. പിന്നെ ബാക്കി തീരണ്ടാണോ എന്ന് വന്നേ. അന്നേരം ഇപ്പം ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് അതെല്ലാം. ഇതിനെയും കൂടെ ഞാൻ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ടിടാം. അയ്യോ, എടുക്കുന്ന മുമ്പ് ഇതിൻ്റെ അകത്ത് ഞാൻ വെള്ളം നിറച്ചില്ല. ഓക്കെ, ഞാനിപ്പോൾ ഇതിനെ മാത്രമേ ഇടുന്നുള്ളൂ. ഇതിൻ്റെ അകത്തൊരു ഫീമെയിൽ ഉണ്ട്, അതിനെ അതിൻ്റെ അകത്തന്നെ വെക്കുവാണ്. അന്നേരം ഇപ്പം നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ ഇതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് നേരം എടുത്ത് വെക്കാം. ടെമ്പറേച്ചർ ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ ഇതിനെ റിലീസ് ചെയ്യാം. ഇനി ഇതിനെയും കൂടെ ഞാൻ റിലീസ് ചെയ്യാം. അതിപ്പം ഈ ഗ്രൂപ്പിൻ്റെ കൂടെ കൂടിയെന്ന് തോന്നുന്നു. എൻ്റെ വേറെ കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ അത്ര ഒന്നും ആയില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഇടാഞ്ഞ്. ഞാനിനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ലൈഫ് പ്ലാന്റ്സും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം കറക്റ്റായി.